ഏഴാം ക്ലാസ്സിലെ തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം വർക്ക് ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ എന്ന പുസ്തകത്തിലെ ആദ്യത്തെ നാല് യൂണിറ്റിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം പൂരിപ്പിക്കാനുള്ളതാണ്. മനസ്സുണ്ടെങ്കിൽ ഡാഷ് വിള. ഇഫ് യു ഹാവ് ദ വിൽ യു ക്യാൻ റീപ് ആൻഡ് ഹാർവെസ്റ്റ് ഈവൻ ഇൻ ദ ഡാഷ്. ഉത്തരങ്ങൾ വായിക്കുന്നില്ല, ചോദ്യം മാത്രമേ വായിക്കുന്നുള്ളൂ. പഴഞ്ചൊല്ല പൂരിപ്പിക്കുക, വേണമെങ്കിൽ ചക്ക ഡാഷ് കായ്ക്കും, കൊമ്പത്ത് തുഞ്ചത്ത് വേരിൽ മണ്ടയിൽ. വെർട്ടിക്കൽ ഫാമിംഗ് അല്ലെങ്കിൽ ലംബകൃഷി എന്നാൽ എന്ത്? വാട്ട് ഈസ് വെർട്ടിക്കൽ ഫാമിംഗ്? അതിൻ്റെ ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ട്. പുസ്തകത്തിലെ പേജ് നമ്പർ 8 ചോദ്യവും അതിൻ്റെ ഉത്തരവുമാണിത്. അടുത്ത ചോദ്യം പേജ് നമ്പർ 9, വെർട്ടിക്കൽ ഗാർഡൻ എന്നാൽ എന്ത്? വാട്ട് ഈസ് വെർട്ടിക്കൽ ഗാർഡൻ? സ്ഥലപരിമിതി എന്ന കുറവിനെ മറികടക്കാൻ സാധിക്കുന്ന ഒരു കൃഷിരീതിയാണ് ഡാഷ്. എ ഫാമിംഗ് മെത്തേഡ് വിച്ച് ക്യാൻ ഓവർകം ദ ലിമിറ്റേഷൻ ഓഫ് സ്പേസ് ഈസ്. ലംബ കൃഷിയുടെ മാതൃക തയ്യാറാക്കുന്നതിന് ആവശ്യമായ സാമഗ്രികൾ എന്തെല്ലാം? ലിസ്റ്റ് ദ മെറ്റീരിയൽസ് ഫോർ കൺസ്ട്രക്ടിംഗ് എ മോഡൽ ഓഫ് വെർട്ടിക്കൽ ഫാമിംഗ് ടവർ. ലംബകൃഷി ടവർ നിറയ്ക്കുന്നത് എങ്ങനെ? ഹൗ ടു ഫിൽ എ വെർട്ടിക്കൽ ഗാർഡൻ ടവർ. ലംബകൃഷിക്ക് യോജിച്ച വിളകൾ ഏതെല്ലാം? വിച്ച് ക്രോപ്സ് ആർ സ്യൂട്ടബിൾ ഫോർ വെർട്ടിക്കൽ ഫാമിംഗ്? ലംബകൃഷിക്ക് ആവശ്യമായ ടവർ ഉണ്ടാക്കുന്ന വിധം വിശദീകരിക്കുക. ഡിസ്ക്രൈബ് ദ കൺസ്ട്രക്ഷൻ ഓഫ് വെർട്ടിക്കൽ ഫാമിംഗ് ടവർ. ലംബകൃഷിയുടെ ഗുണങ്ങൾ എന്തെല്ലാം? വാട്ട് ആർ ദ അഡ്വാൻറ്റേജസ് ഓഫ് വെർട്ടിക്കൽ ഫാമിംഗ്? ലംബകൃഷി ടവറിനുള്ളിൽ സുഷിരങ്ങളുള്ള 1/2 ഇഞ്ച് PVC പൈപ്പ് വയ്ക്കുന്നത് എന്തിന്? വൈ പുട്ട് എ 1/2 ഇഞ്ച് PVC പൈപ്പ് ഇൻസൈഡ് ദ വെർട്ടിക്കൽ ഫാമിംഗ് ടവർ? ഭിത്തിയിൽ ചെയ്യുന്ന ലംബകൃഷിയുടെ പേരെന്ത്? വെർട്ടിക്കൽ ഫാമിംഗ് ഓൺ എ വാൾ ഈസ് നോൺ ആസ്. നിയന്ത്രിത പരിസ്ഥിതി കൃഷി എന്നാൽ എന്ത്? വാട്ട് ഈസ് കൺട്രോൾഡ് എൻവയൺമെന്റൽ അഗ്രികൾച്ചർ? ലംബകൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? വാട്ട് ആർ ദ തിങ്സ് കെറ്റ് ഇൻ മൈൻഡ് വൈൽ ഡൂയിങ് വെർട്ടിക്കൽ ഫാമിംഗ്? ഇനി രണ്ടാമത്തെ യൂണിറ്റാണ്, മേഖല 2 പ്ലംബിംഗ് എന്നുള്ളതാണ്. പ്ലംബിംഗ് എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ വർക്കേഴ്സ് പറയുന്നത്. പ്ലംബിംഗ് പ്ലംബിംഗ് എന്നാണ്. ബി സൈലൻ്റ് ആണ്, പ്ലംബിംഗ് എന്നാണ് ശരിക്കും പറയേണ്ടത്. ആളുകൾ ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ആവശ്യമുള്ളതുമായ സേവനങ്ങളിൽ ഒന്നാണ് പ്ലംബിംഗ് എന്ന് പറഞ്ഞതായത്. പ്ലംബിംഗ് എന്നാൽ എന്ത്? വാട്ട് ഈസ് പ്ലംബിംഗ്? GI പൈപ്പ് PVC പൈപ്പ് വ്യത്യാസം എന്ത്? വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ GI പൈപ്പ് ആൻഡ് PVC പൈപ്പ്? ഇവിടെ GI എന്നുള്ളതും PVC എന്നും ക്യാപിറ്റൽ ലെറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. GI പൈപ്പ് എന്ന് പറഞ്ഞാൽ ഗാൽവനൈസ്ഡ് അയൺ പൈപ്പ് എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം ആണ്. അതുപോലെ PVC പൈപ്പ് എന്നുള്ളത് പോളി വിനൈൽ ക്ലോറൈഡ് പൈപ്പ് എന്നതിൻ്റെ ഷോർട്ട് ഫോം ആണ്. അതുകൊണ്ടാണ് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുന്നത്. കപ്ലിംഗ് എന്നാൽ എന്ത്? വാട്ട് ഈസ് കപ്ലിംഗ്? ഈ പേജിലുള്ള ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ഓരോ ചോദ്യങ്ങളും മാറ്റി മാറ്റി ചോദിക്കാൻ സാധ്യതയുണ്ട്. വാട്ട് ഈസ് കപ്ലിംഗ്, വാട്ട് ഈസ് റെഡ്യൂസർ, വാട്ട് ഈസ് ടി കണക്ടർ? അതുകൊണ്ട് ഈ പേജിലുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിരുത്തി പഠിച്ചു വെക്കേണ്ടതാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. പൈപ്പ് ഫിറ്റിംഗിന് ആവശ്യമായ സാമഗ്രികൾ എന്തെല്ലാം? വാട്ട് ആർ ദ ആക്സസറീസ് ഫോർ പൈപ്പ് ഫിറ്റിംഗ്? പൈപ്പ് ഫിറ്റിംഗിന് ആവശ്യമായ ബേസിക് ആയിട്ടുള്ള കുറച്ച് സാമഗ്രികളുടെ പേരാണ് പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് മാത്രം നമ്മൾ ഇപ്പോൾ എഴുതിയാൽ മതി. പൈപ്പ് ഫിറ്റിംഗിൽ റെഡ്യൂസർ ഉപയോഗിക്കുന്നത് എന്തിന്? വാട്ട് ഈസ് എ റെഡ്യൂസർ യൂസ്ഡ് ഫോർ ഇൻ പൈപ്പ് ഫിറ്റിംഗ്? പൈപ്പ് ഫിറ്റിംഗിന് ആവശ്യമായ ഉപകരണങ്ങൾ എന്തെല്ലാം? വാട്ട് ആർ ദ ടൂൾസ് റിക്വയർഡ് ഫോർ പ്ലംബിംഗ്? പൈപ്പ് റെഞ്ച് എന്നാൽ എന്ത്? വാട്ട് ഈസ് പൈപ്പ് റെഞ്ച്? ഇതിൻ്റെ പണിക്കാരൊക്കെ പറയുന്നത് പൈപ്പ് റേഞ്ച് എന്നാണ് പറയുന്നത്. പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയതാണ്, പൈപ്പ് റെഞ്ച് ആണ്. പൈപ്പുകൾ മുറിക്കുമ്പോഴും റിപ്പയർ ചെയ്യുമ്പോഴും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ എന്തെല്ലാം?
What are the safety measures while doing plumbing work? PVC പൈപ്പുകൾ ഒട്ടിച്ചു ചേർക്കാൻ ഉപയോഗിക്കുന്ന പശയ്ക്ക് പറയുന്ന പേരെന്ത്? Name the glue that connects two pieces of PVC pipe. PVC പൈപ്പുകൾ വൈദ്യുതി ഇല്ലാതെ കൈകൊണ്ട് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? നെയിം ദ ഹാൻഡ് ടൂൾ യൂസ്ഡ് ടു കട്ട് ത്രോ മെറ്റീരിയൽസ് ലൈക്ക് PVC. വിവിധ തരം ജലസേചന സംവിധാനങ്ങൾ എഴുതുക. വാട്ട് ആർ ദ മെത്തേഡ്സ് ഓഫ് ഇറിഗേഷൻ സിസ്റ്റംസ്? വേർട്ടിക്കൽ ഫാമിംഗ് ടവറിന് ജലസേചന സംവിധാനം ഒരുക്കുന്നതിന് ആവശ്യമായ പ്ലംബിംഗ് സാമഗ്രികൾ എന്തെല്ലാം? വാട്ട് ആർ ദ പ്ലംബിംഗ് മെറ്റീരിയൽസ് നീഡഡ് ടു കൺസ്ട്രക്ട് എ മോഡൽ ഓഫ് വാട്ടർ ആൻഡ് ഫെർട്ടിലൈസർ സിസ്റ്റം ടു വേർട്ടിക്കൽ ഫാമിംഗ് ടവർ? താഴെ പറയുന്നവയിൽ ജലസേചനത്തെ സൂചിപ്പിക്കുന്നത് ഏത്? വിച്ച് വൺ എമംഗ് ദ ഫോളോയിങ് ഈസ് കണക്റ്റഡ് വിത്ത് ഇറിഗേഷൻ? പൈപ്പ് റെഞ്ച്, ഫെർട്ടിഗേഷൻ, വേർട്ടിക്കൽ ഫാമിംഗ്, കപ്ലിംഗ്? ഫെർട്ടിഗേഷൻ എന്നാൽ എന്ത്? വാട്ട് ഈസ് ഫെർട്ടിഗേഷൻ? ലേഔട്ട് രേഖാചിത്രം എന്നാൽ എന്ത്? വാട്ട് ഈസ് ലേഔട്ട്? സൈറ്റ് പ്ലാൻ. കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിലുള്ള കുറഞ്ഞ അകലം എത്ര? വാട്ട് ഈസ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സെപ്റ്റിക് ടാങ്ക് ആൻഡ് വെൽ? മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾ അനുസരിച്ച് എല്ലാ കെട്ടിടങ്ങൾക്കും ഡാഷ് ഉണ്ടായിരിക്കണം. പേജ് 21 ചിത്രം പരിശോധിച്ച് ഉത്തരം എഴുതുക. കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിലുള്ള അകലം എത്ര? വാട്ട് ഈസ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സെപ്റ്റിക് ടാങ്ക് ആൻഡ് വെൽ? ചുറ്റുമതിലിൽ നിന്നും എത്ര അകലെയാണ് സെപ്റ്റിക് ടാങ്ക്? ഹൗ ഫാർ ഈസ് ദ സെപ്റ്റിക് ടാങ്ക് ഫ്രം ദ സറൗണ്ടിങ് വാൾ? അവിടെ രണ്ട് സെപ്റ്റിക് ടാങ്ക് ഉണ്ട്. ഒന്ന് സെപ്റ്റിക് ടാങ്ക് എ എന്നും മറ്റത് സെപ്റ്റിക് ടാങ്ക് ബി എന്നുമാണ്. ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ പരിഗണിച്ച് വേണം ഒരു കെട്ടിടത്തിന്റെ സൈറ്റ് പ്ലാൻ, ലേഔട്ട് എന്നിവ തയ്യാറാക്കാൻ. ശരിയോ തെറ്റോ? കെട്ടിടത്തിന്റെ പ്ലാൻ എന്നാൽ എന്ത്? വാട്ട് ഈസ് എ ബിൽഡിംഗ് പ്ലാൻ? കെട്ടിടത്തിന്റെ പ്ലാൻ തയ്യാറാക്കുമ്പോൾ മുറികളുടെ സ്ഥാനം നിശ്ചയിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ്? വൈൽ ഡിസൈഡിംഗ് ഓൺ ദ പൊസിഷൻ ഓഫ് ദ റൂംസ് ഇൻസൈഡ് ദ ഹൗസ് വാട്ട് വേർ ദ തിങ്സ് യു പേഡ് അറ്റൻഷൻ ടു? ഇനി നാലാമത്തെ യൂണിറ്റ് ആണ്. മേഖല 4 വസ്ത്രകല ഫാബ്രിക് ആർട്ട് എന്നുള്ള യൂണിറ്റ് ആണ്. ചിത്രത്തിൽ ഗാന്ധിജി നൂൽ നൂൽക്കുന്ന ഉപകരണത്തിന്റെ പേരെന്ത്? നെയിം ദ സ്പിന്നിംഗ് വീൽ ഗാന്ധിജി യൂസ്ഡ്. നിങ്ങൾക്കറിയാവുന്ന നാരുകളുടെ പേരെഴുതുക. റൈറ്റ് ഡൗൺ ദ നെയിംസ് ഓഫ് ഫൈബേഴ്സ് യു നോ. നാരുകൾ എന്നാൽ എന്ത്? വാട്ട് ഈസ് ഫൈബർ? സസ്യജമായ നാരുകൾ എഴുതുക. വിച്ച് ആർ പ്ലാന്റ് ഒറിജിൻ ഫൈബേഴ്സ്? സസ്യജം എന്ന് പറഞ്ഞാൽ ചെടികളിൽ സസ്യങ്ങളിൽ നിന്നും എടുക്കുന്ന നാരുകളെയാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യനിർമ്മിതമായ നാരുകൾക്ക് പറയുന്ന പേരെന്ത്? മാൻമേഡ് ഫൈബേഴ്സ് ആർ നോൺ ആസ്. കമ്പിളിയുടെ സവിശേഷതകൾ എന്ത്? വാട്ട് ആർ ദ ഫീച്ചേഴ്സ് ഓഫ് വൂൾ? കമ്പിളി നാരുകളുടെ പ്രത്യേകതകൾ എന്തെല്ലാം? വാട്ട് ആർ ദി ഫീച്ചേഴ്സ് ഓഫ് വൂൾ? മരുഭൂമി കാലാവസ്ഥയിലുള്ളവർക്ക് യോജിച്ച വസ്ത്രം ഏത്? വാട്ട് മെറ്റീരിയൽ കോസ്റ്റ്യൂം ഈസ് സ്യൂട്ടബിൾ ഫോർ ഡെസേർട്ട് ക്ലൈമറ്റ്? കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് യോജിച്ച വസ്ത്രം ഏത്? വാട്ട് മെറ്റീരിയൽ കോസ്റ്റ്യൂം ഈസ് സ്യൂട്ടബിൾ ഫോർ കേരള? അനഘ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടൊരു പാവക്കുട്ടി ഉണ്ടാക്കി. അതിനെ യോജിച്ച വസ്ത്രം ഏത്? അനഘ മേക്ക് എ ഡോൾ ഫ്രം വേസ്റ്റ് മെറ്റീരിയൽസ്. വാട്ട് മെറ്റീരിയൽ കോസ്റ്റ്യൂം ഈസ് സ്യൂട്ടബിൾ ഫോർ ദാറ്റ് ഡോൾ? ഡോൾ ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും മനോഹരമായിട്ടുള്ള ഡ്രസ്സാണ് അതിന് ഉപയോഗിക്കേണ്ടത്. സ്വാച്ച് ബുക്ക് എന്നാൽ എന്ത്? വാട്ട് ഈസ് സ്വാച്ച് ബുക്ക്?
സ്വാച്ച് എന്നാൽ എന്ത്? വാട്ട് ഈസ് കാൾഡ് സ്വാച്ച്? പോട്ട്ലി ബാഗ് എന്നാൽ എന്ത്? വാട്ട് ഈസ് പോട്ട്ലി ബാഗ്? പോട്ട്ലി ബാഗ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കുക. ഹൗ ടു മേക്ക് എ പോട്ട്ലി ബാഗ്, ഡിസ്ക്രൈബ്. പോട്ട്ലി ബാഗിന്റെ ഉപയോഗം എന്ത്? വാട്ട് ഈസ് എ പോട്ട്ലി ബാഗ് യൂസ്ഡ് ഫോർ? ഇത്രയുമാണ് നാല് യൂണിറ്റിലും കൂടെ ഉള്ള ചോദ്യങ്ങൾ. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.